ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ശിവസ്തുതി. കമലാകര പരിലാളിത കഴൽ തന്നിണ കനിവോ ഡമരാവലി വിരവോടത തൊഴുതീടണ സമയേ വിവിധാഗമ വജസാമഭി പൊരുളാകിന ഭഗവാൻ വിദുശേഖരനുപഗമ്യ ച മധുസൂദന സവിദേ. ദ്വിജശാപച വിപദാണ്ടൊരു നിജവംശവുമഖിലം വൃജിനാർണവസലിലെ പരമവപാത്യജ സഹസാ അവശേഷിതമവനീഭരമഖിലം പരമഴകോ ഡവനോദിതമലിവോടെഴുമവനോടയമവതൽ ദലിതാഞ്ജന നിറവും വരവലശാസനമണിയും കലിതാതരമടി കുമ്പിടുമരുവും നിറകലിതം ഖലശാസന നലമാണ്ടെഴുമണിമെയ്തവ തൊഴുതേൻ മലർമാനിനി മണിമാർവതു പരികീടിന പരനേ ഫണിനായകനണിവായൊരു തിരുമെയ്തവ പുകഴ്വാൻ പണിയായിലുമണമായി വരികനിശം മമ വജസാം. ഇരുൾ വൻമുകിൽ തരമാന്തവ കജകാനന നിജയം പരിചോടൈ ഹൃദയേ മമ കുടികൊള്ളുക കുടിലം നിര കൊണ്ടൊരു വരിവണ്ടൊടു നിറ കൊണ്ടൊരു കുരുളിൻ ഇരുൾ കൊണ്ടലിൽ നിനവുണ്ടിനി ഇരുതെണ്ടലുമിയൽവാൻ വിതുപോതകമടിക്കുംവിടുമഴകീടിന നിടിലം മധുകൈടഭമദനാശനമഹിതന്തവ തൊഴുതൻ മധുമല്ലിക മലർവെല്ലിന വളർവില്ലൊടു നിതരാ മുര തല്ലിന വരചില്ലികൾ വരമേകുക മമതേ കടൽ മാനിനി മുഖപങ്കജ മധുപായിതമൈതേ നയനാംബുജമിത ഞാനൈ നരകാന്തക തൊഴുതേൻ നലമീടിന നയനാഞ്ജലമലിവോടൈ തഴുകുൻ അണികാതിണ തുണയാകൈ മനകാമ്പിനു മമതേ തിലസൂനമിതലിവോടൈ പല പോത്തടി പണിയും തിരുനാസിക തിറമോടിത തൊഴുതേനഹമകമേ ഒരു മണ്ഡലമണികുണ്ഡല പരിമണ്ഡിതമിത ഞാൻ മണികണ്ഠകയുകളന്തവച നികണ്ഠന തൊഴുതേൻ മലർമാനിനി മനകാമ്പിനു മദനാമയമരുളും മണിവായ് മലർമനകാമ്പിനൊരണിയായി വരികനിശം പരിനിന്ദിത മൃദുകന്ദകമരുനിന്ദിതരദനം വരദന്തവ വദനം മമ വിപദന്തക ഭവതാം അണിപുഞ്ചിരി തുണയായെഴുമമലന്തവ വജസാം നിജയം മമ ചെവികൾ കൈവശമായി വരികിനിയും അകസൂദനമകവന്മുഖമഖപൂജികൾ തൊഴുമീ മുഖപങ്കജ വിപദം കളകകലേ വളർക്കമ്പുവോടളവേറിന കലഹംബരമിയലും ഗളകാന്തിയിൽ വിളയാടുക ദളിതാപതി മനതാർ പരിചോടൈ കടൽ മാനിനി തടമം മുലമരുവും തിരുമാറിടമിട ഞാനൈ പരിപാലക തൊഴുതേൻ പരിതാപതമസുരാവലി മനതാരതിരനിശം കരതാത്തവ ദുരിതാപഹമിത ഞാനൈ തൊഴുതേൻ മധുരാവലി പരിപൂരിത മുദരന്തവ സുഭഗം ദുരിതാവലി വിദുരം മമ വരവേണമിതനിശം തരുണാരുണ കിരണാവലി തരമീടിന വസനം കരണേ മമ പരികേലതു കരുണാകര നിതരാം കലയേ ഹൃദി മണിമേഖല
വീടിന ജഘനം കടൽ മാനിനി സുഹൃതാവലി വിലസീടിന നിലയം വലസൂദന മണികമ്പമിതിടയുന്തടയുകളം വടിവോടൈ വരമേകുക വരതാതിപമമതേ അരിപീഡിത കരികുംഭമിതുരു കമ്പടിമരുവും വരജാനുകയുകളന്തവ മുരശാസന തൊഴുതേൻ മലരമ്പനു തരമമ്പിന ശരദിന്ദ്വയമിടയും വരജംഘകൾ കരയേറ്റുക ദുരിതാർണവസലിലാൽ കമഠാകൃതി തൊഴുതീടിന സുഷമാ പരികലിതം പ്രപദം മമ വിപദം കളകപദം തപവിപദാം ചരണായുധ സരസീരുഹ പരിശോഭിതദലമായി വിലസീടിന വിരൽ തന്നിര കരുതീടുക മനമേ മകഭോജികൾ മകടാഞ്ചിത മണികോടികളുരസും നഖമാലകൾ തൊഴുതേനഹ മഖചാലക മകൾവാൻ ധ്വജപങ്കജ വരരേഖകൾ നിരചിന്തിന കഴൽ തൻ തലമമ്പുക മമ ചേതസി മധുസൂദന സതതം പദനിന്ദിത മൃദു പങ്കജ നഗനിന്ദിത ഗഗതേ ഗളനിന്ദിത വരകുംഭക ഭുജനിന്ദിത ഭുജഗ സ്മിതനിന്ദിത വരകുന്ദക മുഖനിന്ദിത ശശബൃൽ കജനിന്ദിത തിമിരന്തവ തിരുമൈ പരികലയേ കരവാജിത പരിശോഭിത ധരവാരിജ മമലം വരവാരിജ നിലയാകര പരിലാളിത ചരണം പദവാരിജ ചരിതാമയ പരിനോദന നിപുണം നവവാരിജ നയനന്ദവ തിരുമൈ പരികലയേ നിഗമാവലി പുകഴുന്തവ ചരണാംബുജയുഗളം നിയതം മമ മനകാമ്പിനു നിനവായി വരികിനിയും പെരുതാകിന ദുരിതാമയ പരിതാപഹമൈനിം ചരിതാമൃതമുര ചെയ്കൈരസനാനമരസിക ധരണീധര കരുണാകര ശരണാഗത ജനതാ പരിപാലന നിരതാഖില ദുരിതാപഹ ജഗതാം കലിനാശന കബളീകൃത നവനീതക തൊഴുതേൻ വിലസീടുക നിയതം മൈ നിർണാതവ കരുണ ജഡരൂപക ജഗദാത്മക ജയ മാധവ ഭഗവൻ ജയ ദേവകി തനയാദിമ ജയ കാരണ ജഗതാം ജയ സുന്ദര ജയ നന്ദജ ജയ മംഗല വസദേ വ്രജമന്ദിര മുനിവന്ദിത ചരണം ഭവ സതതം കലുഷാപഹ കമലാനന കലശോദതി മകൾ തൻ കരവാരിജ പരിലാളിത ചരുണാംബുജ സതതം കമലാസന വിമലാനന മുഖരീകൃത മഹിമൻ കലിനാശന കരിനാശന കനമേകുക കരുണാം മുരനാശന നരകാന്തക മുഖരീകൃത മുരളി വിവശീകൃത ജനമാസന സരസീരുഹ വിതതേ ചരിതാമൃത വിവശീകൃത ഭുവനാഖില വസതേ നിരുപാധിക നിയതന്തവ തിരുമൈ പരികലയേ യദുനന്ദന മുഖ പങ്കജ പരിനിന്ദിത വിലസ ശശിമണ്ഡല മണിമണ്ഡിത വരമണ്ഡന ജഗതാം ഭുജമണ്ഡല പരിപിണ്ഡിത രിപുമണ്ഡല സതതം വ്രജമന്ദിത മുനിവന്ദിത ചരണാംബുജ ചരണം ഇങ്ങനെ വാഴ്ത്തിയോരംഗജ വൈരിയും മംഗലദേവത കാമുകനും പങ്കജയോനിയും തങ്ങളിൽ കൂടി ഇന്നിങ്ങനെയെന്നു പറഞ്ഞു പിന്നെ വന്ദിച്ചു നിന്നൊരു വാനോരുമായി തൻ മന്ദിരം പൂകിനാൻ മന്ദിയാതെ ഘോരങ്ങളായുള്ള ദുർനിമിത്തങ്ങളെ ദ്വാരക തന്നിലെഴുന്ന നേരം വാരിജലോചനൻ ചൊല്ലി നിന്നിടിനാൻ ദ്വാരകവാസികളെല്ലാരോടും കൊന്നു നിന്നിടുന്ന ദുർനിമിത്തങ്ങളുണ്ടിന്നലം തന്നിലെ വന്നെഴുന്നു
ദ്വാരക തന്നെയും കൈവെടിഞ്ഞിന്നു നാം പാരാതെ പോകണമെന്നു വന്നു. ചൊൽക്കൊണ്ടു നിന്നുള്ള സാഗര തീർത്ഥത്തിൽ ഇപ്പോഴേ പോകാം നാം എന്നു ചൊല്ലി. ഭക്തനായി നിന്നുള്ളൊരുദ്ധവർക്കായിട്ടു മുക്തിയെ തന്നെയും നൽകി നന്നായി. യാതനായി മേവിനാൻ യാദവന്മാരുമായി പൂതന തന്നെ ഘാതകൻ താൻ. ആപത്തു പോകുന്ന സാഗര തീർത്ഥത്തിൽ വേഗത്തിൽ ചെന്നുള്ള യാദവന്മാർ സ്നാനവും ചെയ്തു നല്ലാരണർക്കായിട്ടു ദാനവും ചെയ്തു പൂജിച്ചു. പിന്നെ തീരത്തു ചെന്നങ്ങു സേവിച്ചു മേവിനാർ മൈരയമാകുന്ന വീരമദ്യം. ശാന്തരായുള്ളവർ മാനസമന്നേരം ഭ്രാന്തരെ പോലെയങ്ങായിക്കൂടി. ഒച്ചപ്പെടാതെ പറഞ്ഞു നിന്നിടുന്നോർ കുച്ചത്തിലായി വന്നു വാർത്തയെല്ലാം. ചാട്ടം തുടങ്ങിനാർ, ഓട്ടം തുടങ്ങിനാർ, പാട്ടു തുടങ്ങിനാർ പാരമപ്പോൾ. വാശി പൂണ്ടോരെന്നെ പേശിത്തുടങ്ങിനാർ, കൂശാതെ ചെന്നു നിന്നങ്ങുമിങ്ങും. ആയുധം കൊണ്ടു കളിച്ചു തുടങ്ങിനാർ, ആയുധം ചുഞ്ചുക്കളായോരെല്ലാം. വന്മതം പൂണ്ടവരുന്മാദം പൂണ്ടുള്ള സമ്മതി തന്നെയും ഉണ്മ പൂണ്ടു. ശൂരന്മാരായുള്ള വീരന്മാർക്കന്നേരം കാരുണ്യമെന്നതു ദൂരമായി. കഷ്ടമായി നിന്നുള്ള നിഷ്ഠൂര ഭാഷണം ഒട്ടേറെ പൊങ്ങിത്തുടങ്ങിയതപ്പോൾ. തങ്ങളിൽ നേരിട്ടു രോഷവും പോന്നങ്ങു പൊങ്ങിത്തുടങ്ങിയതു പിന്നെ പിന്നെ. തന്മുമ്പിൽ കാണും ജനങ്ങളെയെല്ലാമേ തന്നെ വൈരികളെന്നു തോന്നി. മത്തരായി നിന്നങ്ങു യുദ്ധം തുടങ്ങിനാർ, ഉത്തമ ശ്ലോകനുമൊന്നു വീർത്താൻ. നിർഘൃണരായി നിന്നു കൊന്നു തുടങ്ങിനാർ, മക്കളെ തന്നെയും മന്ദിയാതെ. പ്രദ്യുമ്ന സാമ്പന്മാർ തങ്ങളിൽ നേരിട്ടു 10,500 ബാണമെയ്താർ. താതനായുള്ളവൻ തന്മകൻ തന്നോടു സോദരരായവർ തങ്ങളിലും ഘോരന്മാരായി നിന്നുള്ളൊരാഹവുമുണ്ടായി. നേരിട്ടു നിന്നുള്ള വീരർക്കപ്പോൾ ആയുധജാലം മൂടിഞ്ഞു നിന്നോനെന്നെ പോയിതാ എന്നൊരു നേരത്തപ്പോൾ. ഏരകപ്പുല്ലു പറിച്ചു കൊണ്ടെല്ലാരും പാരിച്ചു ചാട്ടിനാർ മേനി തന്നിൽ. വേദന പൂരിച്ച മെയ് പിളർന്നോരോന്നേ മേദിനി തന്നിൽ പതിക്കയാലേ. ആരണശാപത്താൽ മാരണമായിതേ ദ്വാരകവാസികൾ കേരകപ്പുൽ. ചേതന വേറിട്ടു പോകുന്ന നേരത്തു വേദനയുണ്ടായതില്ലയാർക്കും. മാലോകർ കണ്ണിനു പീയൂഷമായൊരു മാധവൻ തന്മുഖം കാൺകയാലേ. കണ്ണനെ കണ്ടു മരിച്ചു നിന്നിടിനാർ പുണ്യത പൂണ്ടുള്ള യാദവന്മാർ. വാനവരായിട്ടു യാനത്തിലേറിപ്പോയി മാനത്തു മേവിനാർ നീളെ നീളെ. വീരന്മാർ തങ്ങളിൽ നേരിട്ടു കൊല്ലുന്ന പോരുകൾ കണ്ടു പറഞ്ഞു തമ്മിൽ. സാത്വികനായൊരു സാത്യകി തന്നോടെ തേർത്തടൻ തന്നെയും വീഴ്ത്തി. പിന്നെ സാരനായുള്ളൊരു സാരണൻ കണ്ടാലും വീരനായി ചെന്നതു പോരിൽ നേരെ. പാതി മുറിഞ്ഞങ്ങു ഭൂതലം തന്നിലെ പാതിതനായൊരു യാദവൻ താൻ. ചേതനയോടു പിരിഞ്ഞു നിന്നിടാതെ വേദന പൂണ്ടതു കാൺക പാപം. കണ്ടിച്ചു മേവുന്ന കണ്ഠവുമായിട്ടു ദണ്ഡിച്ചു ഖിന്നനായി നിന്നോരന്യൻ. കൊണ്ടൽ നിർവർണ്ണൻ തൻ നന്മുഖം കണ്ടു കണ്ടിണ്ടലെ പോക്കുന്നതുണ്ടോ കണ്ടു. വില്ലു മുറിഞ്ഞൊരു വീരൻ താൻ ചെന്നങ്ങു തല്ലുന്നോൻ പിന്നെയും കാൺക പാരം. ശാക്കൾക്കു നല്ലൊരു ഭോജനമുണ്ടായി പാഴ്കഴുവിനു മക്കാകന്മാർക്കും. എന്നോടെ ദേഹത്തെ പിന്നെയും കണ്ടാലും പന്നകൻ വന്നു വലിപ്പതിപ്പോൾ. നിന്നോടെ ദേഹത്തിൻ ചാരത്തു കണ്ടവ മുന്നേവയല്ല ഈ ശാക്കളൊന്നും.
വൃദ്ധനായുള്ളൊരു ശ്വാവിനെ കണ്ടാലും ഗൃന്ത്രങ്ങൾ ചെന്നു പിണങ്ങുകയാൽ ഏരകപ്പുല്ലൂടെ നേരെ പോയി പാഞ്ഞങ്ങു വാരിധി തന്നിലെ വീണതിപ്പോൾ. നിന്നോട് ദേഹത്തിൻ കർണങ്ങൾ കണ്ടാലും ചിഹ്നങ്ങളായിതു നാസികയും ശൂർപ്പണഖയ്ക്കൊരു കാന്തനായി മേവുവാൻ യോഗ്യതയുണ്ടിതു പാർക്കിലിപ്പോൾ. തോമരമേറ്റു പൊളിഞ്ഞതു കണ്ടാലും കോമളമായൊരു സാമ്പന്മാരിൽ പുത്രനായുള്ളവൻ അച്ഛനെ ചെന്നണഞ്ഞത്തൽ പിണഞ്ഞവൻ കണ്ഠദേശം നിർദയനായി മുറിച്ചു നിന്നിങ്ങിനെ വിദ്രുതനായതും കാൺകെടോ നീ. വിക്രമം പൂണ്ടുള്ള നക്രവരങ്ങളും ഉഗ്രങ്ങളായുള്ള മീനങ്ങളും തീരത്തു ചെന്നു വലിച്ചു തുടങ്ങിയതേ ചാരത്തു കണ്ട ശവത്തെയെല്ലാം. മുഷ്കരമായൊരു നിർജീവദേഹത്തെ ഒക്കവെ ചെന്നു വലിക്കയാലേ നക്രങ്ങൾ തങ്ങളിൽ പേശി നിന്നിടുന്ന തക്കത്തെ കണ്ടൊരു മീനമപ്പോൾ വൈകാതെ ചെന്നതു തിന്നു തുടങ്ങിനാൻ വൈദഗ്ധ്യമാളുന്നോരെന്നു ന്യായം. പൂതന വൈരീതൻ പൂവൽമൈ കണ്ടുടൻ ചേതന പോക്കിന വീരന്മാരെ വേഗത്തിൽ ചെന്നു നിന്നാദരിച്ചിടുന്നോനാഗതനായൊരു ദേവദൂതൻ. യാനങ്ങൾ തോറും കരേറി നിന്നിടുന്നോർ മാനിച്ചു പിന്നെയും പിന്നെയും കാൺ. ചാമരം വീശുന്ന കാമിനിമാരെല്ലാം കോമളമാരായി വന്നണഞ്ഞാർ. വീടിക തന്നെയും പാണിയിൽ ചേർത്തു കൊണ്ടാടോപ്പം ചേരുന്ന മാതരെല്ലാം. വീടിക തന്നെയും പാണിയിൽ ചേർത്തു കൊണ്ടാടോപ്പം ചേരുന്ന മാതരെല്ലാം. പാടി നിന്നമ്പോടു വന്നതു കണ്ടാലും പാടിരച്ചാറൂറും കൊങ്കയുമായി നേരെ പോയി ചെന്നങ്ങേ തൃത്തു തുടങ്ങിനാർ. വീരന്മാർ വന്നൊരു നൽവഴിക്ക് ആൺമയിൽ ചെന്നങ്ങു വീരത ചെയ്കയാൽ മേന്മ കലർന്നൊരു സാമ്പനൂടെ തോമരമേറ്റു പിളർന്നൊരു മാറിനെ കാമിനി ചെന്നു പുണർന്നതു കാൺ. വന്നിടുന്ന യാദവന്മാരെ കൊണ്ടമ്പരമെങ്ങും നിറഞ്ഞുതല്ലോ. ഒക്കവയൊന്നിച്ചു സ്വർഗത്തിലാകുമ്പോൾ തിക്കുമെന്നുള്ളതു നിർണയിക്കാം. ഇങ്ങനെയോരോരോ വാർത്തകളാസ്തയിൽ തങ്ങളിൽ ചൊന്നവർ നിന്ന നേരം നേരിട്ടു നിന്നുള്ള വീരന്മാർക്കെല്ലാവർക്കും വൈരങ്ങൾ മെന്മേലെ പൊങ്ങുകയാൽ ഭൂവിനു ഭാരമായി മേവുന്നോരെല്ലാരും ദ്യോവിനു ഭാരമായി വന്നുകൂടി. യാദവന്മാരുടെ പാദത്തെ തന്നെയും മാധവൻ തന്നൂടെ ഭാവത്തെയും ഇണ്ടൽ കളഞ്ഞൊരു മേദിനി തന്നെയും കണ്ടു നിന്നിടുന്ന കാമപാലൻ വേഗത്തിൽ ചെന്നങ്ങു സാഗരൻ തീരത്ത് യോഗസ്ഥനായി നുറുങ്ങുന്നേരം മേവി നിന്നിങ്ങനെ കേവലയാകിന പാവകിയായൊരു ഭാവനയാൽ സ്ഥൂലമായുള്ളൊരു ദേഹവും കൈവിട്ടു ലീനനായി മേവിനാർ കേവലങ്കൽ. അഗ്രജൻ തന്നൂടെ സൽഗതി കണ്ടു നിർവ്യഗ്രനായുള്ളൊരു വാസുദേവൻ വാമമായി നിന്നുള്ളൊരുരുവിന്മേലെ തൻ കോമളപാദവും ചേർത്തു നന്നായി ധാത്രിതൻ ഭാരവും തീർത്തു നിന്നാസ്തയോടാൽത്തറ തന്മേലിരുന്ന നേരം മത്സ്യത്തിനുള്ളിലെ ലോഹത്തെ കൊണ്ടു പണ്ടത്യുഗ്രബാണത്തെയാണ്ടവൻ താൻ കാട്ടുമൃഗങ്ങളെ ആട്ടി നിന്നങ്ങനെ കാട്ടിൽ നിന്നങ്ങു വരുന്ന നേരം ദൂരവെ കാണായി ദ്വാരങ്ങളുള്ളൂടെ വാരിജലോചനൻ പാദം തന്നെ എന്നേ വരുന്നതു കണ്ടൊരു ഭീതിയാൽ തന്നെയും ചാലമറച്ചു നന്നായി മേവി നിന്നിടുന്നൊരേണത്തിനാനനം കേവലം കാണായതെന്നു നണ്ണി. വിപ്രന്മാർ ചൊന്നൊരു ശാപത്തിൻ കോപത്താൽ കേൾപ്പു കലർന്നൊരു ബാണം തന്നെ
വമ്പിൽ തൊടുത്തു വലിച്ചു വിട്ടിടിനാൻ. അമ്പില്ല എന്നുമ്പോൾ എന്നു ന്യായം. വല്ലവിമാരുടെ നന്മുഖം തന്നിലും മല്ലപ്പോർ കൊങ്കകൾ രണ്ടിലുമായി നിന്നു വിളങ്ങിനോരോമനക്കാൽ തന്നെ ചെന്നു തറച്ചിതു ബാണമപ്പോൾ. മാനെന്നു ചിന്തിച്ചു ബാണത്തിൻ പിന്നാലെ താനങ്ങു വേഗത്തിൽ ചെന്ന നേരം കാർവർണ്ണൻ തന്നോടൽ കാണായിതെന്നപ്പോൾ കാതരനായവൻ കാൽക്കൽ വീണാൻ. ഭീതനായി നിന്നോരു വ്യാധനോടന്നേരം പ്രീതനായി ചൊല്ലിനാൻ മാധവൻ താൻ. മൽപ്രിയമായതു ചെയ്തതു നീ ഇപ്പോൾ വിപ്രിയമെന്നു ഭയപ്പെടേണ്ട. അല്പമായുള്ളൊരു മൽപ്രിയത്തിൻ ഫലം അല്പമായല്ല താൻ വന്നു ന്യായം. ഇപ്പോഴേ തന്നെ നീ സ്വർഗത്തിൽ പോകണം മൽപ്രിയം ചെയ്യുന്നോരെന്നു ന്യായം. ഇങ്ങനെ കേട്ടൊരു കാട്ടാളൻ താനപ്പോൾ പൊങ്ങിന പേടിയും പോക്കി നേരെ. തിണ്ണം തെളിഞ്ഞൊരു കണ്ണൻ്റെ ചൊല്ലാലെ വിണ്ണിലും പൂക്കിനാൻ പുണ്യവാനായി. മാർഗണം കൊണ്ടു മോക്ഷദന്തൻ പാദം മാർഗമായി പൂജിച്ചാൻ എന്നതല്ലോ. ഹേതുവായി വന്നത പാതകക്കാതെല്ലാം വ്യാധനും പൂകിനാൻ വിണ്ണിലപ്പോൾ. പുഷ്പങ്ങൾ കൊണ്ടിനി പൂജിച്ചു പോരുവോർക്കെത്ര ഫലം വന്നിതെന്നു ചൊൽവൂ. വ്യാധനെ തന്നെയും വിണ്ണിലങ്ങാക്കിയ മാധവൻ പ്രീതനായി നിന്ന നേരം ദാരുകനാകിന സാരഥി താനപ്പോൾ വാരിജലോചനൻ തന്നെയെങ്ങും ആരാഞ്ഞു പോയെങ്ങും കണ്ടു നിന്നിടാതെ തേരുമായി നീളെ നടന്നു. പിന്നെ സൗരഭ്യം പൂണ്ടങ്ങു വന്നൊരു തെന്നൽ തൻ സാരഥ്യം തേഞ്ഞൊരു മാർഗത്തൂടെ ആരാഞ്ഞു ചെന്നപ്പോൾ ദൂരവേ കാണായി വാരിജലോചന ബാലമിനി. കണ്ടൊരു നേരത്തു കണ്ണുനീരോലോലെ മണ്ടിച്ചെന്നങ്ങവൻ കാൽക്കൽ വീണാൻ. ചൊല്ലി നിന്നിടിനാൻ നിന്നെയും കാണാതെ അല്ലലിൽ വീണതു ചൊല്ലാവല്ലേ. ദിഗ്ഭ്രമം കൊണ്ടു നടക്കരുതായിന്നും ഉത്ഭവം തന്നെയുമുണ്ടാകുന്നു. വംശമേ കൂടെ മുടിഞ്ഞു തായല്ലോ താൻ സംശയമില്ലിനി എന്നു വന്നു. എന്തിനി നിന്നോടെ ചിന്തിതം ചൊല്ലേണം അന്തകനാഥനാൻ തമ്പുരാനെ. നിഞ്ചരണങ്ങളിൽ അഞ്ചിനോരങ്ങളെ വഞ്ചിച്ചു പോകുന്നോനല്ലയല്ലീ. ദാരുകനിങ്ങനെ ചോദിച്ച നേരത്തു തേരുതാൻ പാരമേഴുന്നു നേരെ. അമ്പരം തന്നിൽ മറഞ്ഞതു കാണായി ചെമ്മു കലർന്നുള്ള ഹേതികളും എന്നതു കണ്ടു നടുങ്ങിന ദാരുകൻ തന്നോടു ചൊല്ലിനാൻ മല്ലവൈരി. പെട്ടെന്നു ചെന്നിനി ദ്വാരക തന്നിൽ നീ ശിഷ്ടരായുള്ളവരോടു ചൊൽക. ദുർലംഘ്യമായൊരു കാലത്തിൻ ശീലത്താൽ ഇല്ലാതെയായി പണ്ടുള്ളോരെല്ലാം. വ്യഗ്രത നീക്കിനാൽ സ്വർഗനായതിൻ ഉഗ്രനായി മേവുന്ന അഗ്രജനും. സ്വസ്ഥനായുള്ള ഞാൻ ദുസ്ഥനായി വന്നിപ്പോൾ ഇത്രമേലായതും ചൊൽക പിന്നെ. ദ്വാരക തന്നിലിരിക്കൊല്ലയാരുമേ വാരിധി വന്നു കാതൃക്കുമിപ്പോൾ. നാരികളോടു കലർന്നു നിന്നെല്ലാരും പോരിക വൈകാതെ നിങ്ങളിങ്ങും. അർജുനൻ തന്നോടു ചൊല്ലുക നമ്മുടെ വജ്രനെ മന്നവനാക്കി വെപ്പാൻ. ശേഷിച്ചു നിന്നുള്ള ലോകരെയെല്ലാമേ പാരാതെ കൊണ്ടുപോയി വെക്ക എന്നും. എന്നതു കേട്ടൊരു ദാരുക സാരഥി കിന്നനായി മെല്ലവെ പോയ നേരം മേന്മ കലർന്നുള്ള മാമുനിമാരുമായി നാൻമുഖൻ തന്നിൽ വന്നാൽ. മൂലോകനാഥനായി മേവി നിന്നിടുന്ന കൈലാസവാസിയും കാമിനിയും വാസവൻ മുമ്പായ വാനവരെല്ലാരും ആസന്നരായ ഭൂമി തന്നിൽ
കേശവൻ തന്നോടെ കേവല രൂപത്തിൽ മേവുന്ന വേലയെ കാൺമതിനായി ചിന്തിച്ചതെല്ലാമേ ബന്ധിച്ചു കൂട്ടിട്ടു സന്തുഷ്ടനായുള്ള കണ്ണനപ്പോൾ വന്ദിച്ചു നിന്നുള്ള വാനോരെയെല്ലാമേ നന്ദിച്ചു നോക്കിനാൻ മന്ദം മന്ദം സ്വസ്തികമായുള്ളൊരാസനന്ദങ്കലെ സംസ്ഥിതനായി നിവർന്നു പിന്നെ മൂലസ്ഥനായുള്ള പാവകൻ തന്നെയും ചാലെ ജ്വലിപ്പിച്ചു ധാരണയാൽ ദേഹസ്ഥനായുള്ള തന്നെയും മെല്ലവേ കൂടസ്ഥനായിട്ടു തങ്കലാക്കി പൂർണ്ണമായി നിന്നുള്ളൊരാനന്ദം തന്നിലെ ചേർന്നു കൊണ്ടിടിനാൻ ചൊവ്വിനോടെ ശ്യാമളകാന്തിയായി കോമളയായി നിന്നോമനയാകിന പൂവൽ മേനി വിസ്മിതരായുള്ള വാനവർ നോക്കുമ്പോൾ ഭസ്മമായി വന്നുടെ കണ്ടു പിന്നെ ഭസ്മത്തെ തന്നെയും കുമ്പിട്ടു സേവിച്ചു വിസ്മിതരായുള്ള വിണ്ണവരും അന്തകവൈരിയും പങ്കജയോനിയും മന്ദിരം പൂകിനാർ വന്ന വണ്ണം ദ്വാരക തന്നിൽ വസിച്ചു നിന്നിടുന്നൊരാനകദുന്ദുഭി താനുമായി മേവി നിന്നിടുന്ന ദേവകി ചൊല്ലിനാൾ വേവുറ്റു മേവുന്നൊരുള്ളവുമായി തീർത്ഥത്തിൽ പോയുള്ള യാദവന്മാരുടെ വാർത്തകളേതുമേ കേട്ടില്ലല്ലോ എന്താവരിങ്ങിനെ വൈകിച്ചു കൊള്ളുവാനെന്നതു ചിന്തിച്ചു നോവുന്നേ ഞാൻ എൻ മകൻ തന്നോടെ നന്മുഖം കാണാഞ്ഞിട്ടുന്മേഷമില്ലിനിക്കുള്ളിലൊട്ടും ദക്ഷിണമാകുന്ന കണ്ണുമുണ്ടാടുന്നു ലക്ഷണമല്ല നമുക്കുമേലിൽ അന്നു വന്നുള്ളതൊന്നൊന്നെ ചിന്തിച്ചാൽ ദുർനിമിത്തങ്ങളെ കാണുന്നതും എൻ മകൻ തന്നെ പിരിഞ്ഞു നിന്നിടുവാൻ ഏതുമയാകുന്നില്ലിന്നിപ്പോൾ ആനകദുന്ദുഭി താനുമയങ്ങിനെ ദീനയായി ദേവകി ചൊന്ന നേരം ദാരുകൻ വന്നതു ദൂരവേ കാണായി തേരോടും ധീരതയോടും വേറായി എന്നതു കണ്ടൊരു ദേവകി ചൊല്ലിനാൾ എൻ മകൻ വന്നു തുടങ്ങിനാനേ എൻ മകൻ വന്നതു പാർത്തു നിന്നിങ്ങിനെ മന്ദിച്ചു പോരുന്നു ദാരുകൻ താൻ എന്നതു കേട്ടൊരു രുക്മിണി ദേവി താൻ ചെന്നു തന്നോടെ മന്ദിരത്തിൽ ശയ്യയും ചാലെ വിരിച്ചു നിന്നിടിനാൾ മെയ്യും അലങ്കരിച്ചാശു പിന്നെ പൊൻകിണ്ടി തന്നിൽ പൊഴിഞ്ഞൊരു നീരുമായി നിൽക്ക തുടങ്ങിനാൾ നോക്കി നോക്കി പാർവർണ്ണനുണ്ടോ പോൽ വന്നുതെന്നിങ്ങനെ ദ്വാരക തന്നിലും ഒച്ച കൊണ്ടും ദ്വാരകവാസികളായുള്ളവരെല്ലാവർക്കും പാരമൊഴുന്നിതു വാർത്തയപ്പോൾ എത്രോടം വന്നു പോലെന്നങ്ങു തങ്ങളിൽ സത്വരം ചോദിച്ചു നിന്നു പിന്നെ വേദത്തിൻ കാതലിൽ പോയി മറഞ്ഞിടുമാ വേദസ്വരൂപനെ കാൺമതിനായി ഓടിത്തുടങ്ങിനാർ മേഘത്തിൻ നാദം കേട്ടിടുന്ന ചാതകജാലം പോലെ ദാരുകൻ തന്നിങ്ങു ചാരത്തു വന്നപ്പോൾ ധീരത കൈവിട്ടു ദേവകി താൻ എൻ മകനെങ്ങാനെന്നിങ്ങനെ ചോദിച്ചാൽ തന്മുഖം കണ്ടു ഭയപ്പെട്ടുടൻ എന്നതു കേട്ടൊരു ദാരുകൻ താനപ്പോൾ ഏറിന വേദന പൊങ്ങുകയാൽ ഓടിപ്പോയെങ്ങാനും ചാവതിനൊങ്ങിനാൻ താടിച്ചു കൊണ്ടതൻ മാറിൽ പിന്നെ ചേതന വേറിട്ട ദേഹത്തെ പോലെ അഭൂതലം തന്നിലെ വീണു കേണാൻ കണ്ണുനീർ കൊണ്ടവൻ ചൊല്ലാതെ ചൊല്ലിനാൻ കണ്ണൻ്റെ വാർത്തകളുള്ള വണ്ണം അർജുനൻ തന്നോടു ചൊല്ലിനാൻ പിന്നെ അച്യുതൻ തന്നോടു ചൊന്നതെല്ലാം യാദവനാഥനമാഹുകൻ തന്നോടും യാതന കേണമേ എന്നും ചൊന്നാൻ ദേവകിക്കന്നേരം മേവിന വേദന ഏവമെന്നിങ്ങനെ ചൊല്ലുവാനായി ധാതാവു നിർമ്മിച്ച ലോകങ്ങളൊന്നിലും മേധാവിയായുള്ളൊരാരുമില്ലേ
പന്തിരണ്ടാദിത്യന്മാരുടെ മണ്ഡലമൊന്നിച്ചു കൂടിച്ചമച്ചു. പിന്നെ കൽപ്പാന്ത പാവകൻ തന്നിലങ്ങാക്കി നിന്നുൽപാദവാദങ്ങൾ വീതോ പാരം പഴുപ്പിച്ചു നേരുറ്റു നിന്നങ്ങോ ഘോരമായി മേവുന്ന താരപിണ്ഡം. ദേവകി തന്നൂടെ താപത്തെ ചിന്തിക്കിലേവമൊന്നായിട്ടേ വന്നു കൂടും. രുക്മിണി മുമ്പായ ദേവിമാർ താപവും അത്രയെല്ലാം അതിലേറുമത്രേ. കൃഷ്ണ എന്നിങ്ങനെ നീളത്തിൽ ചൊന്നപ്പോൾ കൃഷ്ണികളെല്ലാരും തേടുന്നേരം വേരോടെ മേൽപോട്ടു പോയതു കാണായി സാരമായി മേവുന്ന പാരിജാതം. എന്നതു കണ്ടുള്ള ബാലരും മാതരും കിന്നരായെല്ലാരും നിന്നു. പിന്നെ ആഹുകൻ തന്നോടെ പിന്നാലെ പോയാഹവം ഭൂമിയിൽ ചെന്നു നേരെ. സജ്വരനായുള്ളൊരർജുനൻ തന്നാലെ സഞ്ചിതയായൊരു നഞ്ചിതയിൽ പാരാതെ ചാടിത്താൻ കാമുകൻ മെയ്യോടെ നാരിമാരെല്ലാരും ചേർന്നു കൊണ്ടാർ. ആനഗദുന്ദുഭിതാനുമായി ഇങ്ങനെ മാനിതയായുള്ള ദേവകിയും അച്യുതൻ തന്നെയും ഇച്ഛയിൽ നന്ദി നിന്നിച്ചിത തന്നിലെ പാഞ്ഞു. പിന്നെ നിശ്ചലനായുള്ളൊരച്യുതൻ തന്നോടെ നൽചരണങ്ങളിലേശിക്കൊണ്ടാർ. 2000 ഭാര്യമാരെല്ലാരും കണ്ണൻ താൻ നിന്നൊരു ഭൂതലത്തിൽ ഭാവന കൊണ്ടുതൻ കാന്തനെ കണ്ടു നൽ പാവകൻ തങ്കൽ പതിച്ചു നിന്നാർ. മാനുഷഭാവത്തെ കൈവെടിഞ്ഞെല്ലാരും വാനവരായി ചമഞ്ഞു. പിന്നെ മുന്നമേ ചേർന്നുള്ള യാദവന്മാരോടങ്ങൊന്നിച്ചു മേവിനാർ വിണ്ണിലപ്പോൾ. വെള്ളത്തിൽ മുങ്ങി നിവർന്നതെന്നുള്ളത് ഉള്ളത്തിൽ തോന്നിയതവർക്കന്നേരം. ഔദകമായുള്ള കർമ്മവും പിണ്ഡവും വൈദിക രീതിയിൽ ചൊന്നവണ്ണം പ്രേതരായി നിന്നുള്ള യാദവന്മാർക്കെല്ലാം ആചരിച്ചിടിനാൻ പാർത്തനപ്പോൾ. ദ്വാരക തന്നെയും മുക്കിനാൻ അന്നേരം വാരിധി വന്നു കാതൃത്വമെന്മേൽ. മാധവൻ തന്നോടെ ആലയമായൊരു ഭൂതലം തന്നെയൊഴിച്ചെല്ലാമേ. ചിന്തകന്മാരുടെ ബന്ധവും വേർവിടു തന്തക ഭീതിയെ പോക്കുവാനായി മാധവൻ തന്നധിവാസമുണ്ടാകുന്നു യാതൊരു ഭൂതലം തന്നിലൊന്നും. ശേഷിച്ചു നിന്നുള്ളോ യോഷാജനത്തെയും മോഷത്വം വാരാതെ കൊണ്ടുപോയി. തന്നൂടെ മന്ദിരം തന്നിലങ്ങാക്കുവാൻ ഖിന്നനാം പാണ്ഡവർ പോകാമപ്പോൾ. കാട്ടൂടെ പാഞ്ഞങ്ങു രൂക്ഷരായുള്ളൊരു കാട്ടാളർ ചെന്നു ചെറുത്താരപ്പോൾ. രോഗത്തെ പൂണ്ടൊരു സിംഹത്തെ ചെന്നിട്ടു വേഗത്തിൽ ശ്വാനന്മാരെന്ന പോലെ. ബുദ്ധിമാനായുള്ള പാണ്ഡവൻ താനപ്പോൾ യുദ്ധത്തിനായി തുനിഞ്ഞ നേരം. അസ്ത്രമെന്നുള്ളതു വിസ്തൃതമായെന്നു ചിത്തവും വേറൊന്നായി വന്നുകൂടി. വില്ലിനെ തന്നെ കുലപ്പതിയായിട്ടു വല്ലിലയങ്ങവനൊന്നുകൊണ്ടും അംഗങ്ങളെല്ലാമേ സന്നങ്ങളായി വന്നു അങ്ങിനെയായി ചമഞ്ഞിതപ്പോൾ. മന്ത്രത്തെ കൊണ്ടു നിരുദ്ധനായുള്ളൊരു പന്നകവീരൻ താനെന്ന പോലെ കാട്ടാളരെല്ലാം അക്കാമിനിമാരെയും ആട്ടിയ കാട്ടിലെ പോയി മറഞ്ഞാർ. സ്ത്രീകളെ തന്നെയും പാലിച്ചു കൊള്ളുവാൻ ആകാതെയായല്ലോ ഞാനിന്നിപ്പോൾ. ഭൂതലായി പോയൊരു ദാരുവെ പോലെ ഞാൻ ഭൂതലം തന്നിലിരിക്ക വേണ്ട എന്നങ്ങു തന്നിലെ ചിന്തിച്ചു നിന്നവൻ ഖിന്നനായി പിന്നെയും പോകുന്നേരം. വ്യാസനായുള്ളൊരു മാമുനി വന്നുടൻ ആസന്നനായതു കാണായപ്പോൾ. മാനിയായുള്ളൊരു പാണ്ഡവ വീരനം മാമുനി തന്നോടെ കാൽക്കൽ വീണാൻ. തന്നോടെ ഖേദങ്ങളെല്ലാമേ ചൊല്ലിനാൻ പിന്നെയും മാമുനിയോടു നേരെ. എന്നതു കേട്ടൊരു മാമുനി താനും വന്നിന്നൊരു പാണ്ഡവനോടു ചൊന്നാൻ.
എട്ടേടമ്മയിൽ വളഞ്ഞു നിന്നിങ്ങനെ പെട്ടതായുള്ളൊരു മാമുനിയെ പണ്ടിവർ കണ്ടു ചിരിച്ചു നിന്നിടിനാർ ഇണ്ടലങ്ങുള്ളത്തിൽ കൊള്ളും വണ്ണം എന്നതു കണ്ടു ശാപിച്ചു നിന്നിടിനാൻ ഖിന്നനായുള്ളൊരു മാമുനി താൻ. കാട്ടാളർ കൊണ്ടുപോയി കാട്ടിലിന്നിങ്ങളെ കോഷ്ടിയാക്കിയിടുക എന്നിങ്ങനെ എന്നതു കൊണ്ടവരിങ്ങനെയായി പോയി. നിന്നോടെ പോരായ്മയല്ല ഏതും ആരണർ ശാപത്തിൻ പ്രാബല്യം കൊണ്ടു നിൻ വീരത പോയി ചുരുങ്ങിയതപ്പോൾ. ആരണർ ശാപത്തെ പോക്കി നിന്നിടുന്നോരാരുമില്ലെന്നതോ കണ്ടുതല്ലോ. വീരത പോയെന്നു ഖേദിക്ക വേണ്ട നീ വീരനായുള്ള നീ വീരനത്രേ. കണ്ണന്മൈ വേറിട്ട ശോകത്തെ കൊണ്ടല്ലി കണ്ണുനീർ തൂകുന്നു പിന്നെയും നീ. യാദവന്മാരുടെ നാശത്തെ കണ്ടിട്ടു ദ്വാരക പോയതു കണ്ടു തല്ലി. ബന്ധുക്കളായുള്ളോരന്തകന്മാരുമായി ചന്തത്തിൽ നിന്നു സുഖിച്ചു പിന്നെ. ദീനനായി പോയാനൻ കാർവർണ്ണനെന്നല്ലി മാനസം തന്നിലെ തോന്നുന്നിപ്പോൾ. അജ്ഞരായുള്ളവർ ഖേദിക്കും പോലെ പ്രാജ്ഞനായുള്ള നീ ഖേദിക്കേണ്ട. അമ്പരം പോലെയ നിർമ്മലനായി നിന്നു ചിന്മയനായുള്ള ദേവനുണ്ടോ. ജന്മവും കർമ്മവും നന്മയും തിന്മയും ഉണ്മയെ ചിന്തിച്ചു കാണുക നീയേ. പാനസമായുള്ള പത്രങ്ങൾ കൊണ്ടോരോ വാചനം തന്നെയും ഗോക്കളെയും ചാലച്ചാമച്ചൊരു ലീലകൾ കൊല്ലുന്ന ബാലകന്മാരെയോ കാണുന്നുണ്ടല്ലോ. അവണ്ണം തന്നെ ഈ കാർമുകിൽ വർണ്ണനും ചൊവ്വോടെ യാദവന്മാരെയെല്ലാം തന്നോടെ കോരകമെന്നങ്ങു തോന്നിച്ചു മന്നിടം തന്നിലെ നിന്നു പിന്നെ. കാര്യം പൂരിച്ച യാദവന്മാരെയും ദ്വാരക തന്നെയും സംഹരിച്ചാൻ. ലീല കഴിഞ്ഞുള്ള ബാലകന്മാരെല്ലാം ചാലക്കളിപ്പുര എന്ന പോലെ താനങ്ങു തന്നോടെ കേവലമായുള്ളൊരാനന്ദം തങ്കലെ നിന്നു കൊണ്ടാൻ. നഷ്ടനായി പോയേനെന്നിഷ്ടനായുള്ളവൻ കഷ്ടമെന്നിങ്ങനെ ചിന്തിച്ചിപ്പോൾ. സ്പഷ്ടമായിങ്ങനെ ദുഃഖവും പൂണ്ടുടൻ പൊട്ടനായി പോയിതോ ഹന്തനി താൻ. ആഹന്തമാൽ കൊണ്ടുമേവുന്ന നിന്നോടെ മോഹത്തെ തന്നെ ഞാൻ കൈതൊഴുന്നേൻ. ഭാരതമാകുന്ന പോരു തുടങ്ങുമ്പോൾ സാരനായി നിന്നൊരു വാരിജാക്ഷൻ മാനിച്ചു ചൊന്നുള്ള വാർത്തകളെല്ലാമേ പാനീയരേഖയായി പോയിതോ ചൊൽ. താപത്തെ തൂകുന്ന ശോകത്തെ പൂരിച്ചാൽ ആപത്തെ കാണാവൂ നൂനമെന്നാൽ. ശോകത്തെ കൈവിട്ടു മോഹത്തെ പോക്കുന്ന രൂപത്തെ ചിന്തിക്ക സന്തതം നീ. ഖിന്നത പോക്കുന്ന നന്മൊഴി ഇങ്ങനെ പിന്നെയും പിന്നെയും ചൊല്ലിച്ചൊല്ലി വാർത്തനുള്ളത്തിൽ ചേർത്തു നിന്നിടുന്നോരാർത്തി തീർത്തിടുന്ന വാർത്തയപ്പോൾ. ധന്യമായുള്ളൊരു തന്നോടെ മന്ദിരം തന്നെയും പിന്നിട്ടു പോന്നു പിന്നെ. ഉജ്ജ്വലനായൊരു വജ്രനെ തന്നെയും വെച്ചു നിന്നമ്പോടു മന്ദിരത്തിൽ. ധർമ്മജൻ തന്നോടെ മന്ദിരം പൂൺമതിനുന്മനസായവർ പോയ നേരം അഗ്രജനായുള്ള ധർമ്മജന്മാവു താൻ ഉഗ്രങ്ങളായ നിമിത്തങ്ങളെ ജാഗ്രത്തിലാമാറു കണ്ടു കണ്ടേറ്റവും വ്യഗ്രനായി ചൊല്ലിനാൻ ഭീമനോടായി. കൃഷ്ണനെ കാൺമാനായി മുന്നമേ പോയൊരു ജിഷ്ണു താൻ വന്നില്ല അല്ലി ഇന്നും. എന്തവനിങ്ങനെ വൈകിച്ചു കൊള്ളുന്നു സന്തോഷകാലമല്ലെന്നു വന്നു. മുന്നമേ പോലെയല്ലി നിന്നീ മന്നെല്ലാം ഖിന്നമായി തന്നെ കാണാകുന്നു. മംഗളദീപത്തിൻ ഭംഗവും പൂണ്ടിട്ടു മങ്ങുന്ന മന്ദിരമെന്ന പോലെ. മണ്ണിടം തന്നിലെ മംഗളദീപാന്തൻ മങ്ങി മറഞ്ഞു പോയില്ലയല്ലി. ഖിന്നമായി നിന്നൊരി മന്നിടം കാണുമ്പോൾ എന്നത് തോന്നുന്നിതുള്ളിലിപ്പോൾ. ധർമ്മിഷ്ഠരായുള്ള നിർമ്മലരെല്ലാവർക്കും
ഉന്മേഷം കാണുന്നതില്ല ഇപ്പോൾ. ഗോക്കളെ കണ്ടാലും ഒച്ചയും പൂണ്ടിട്ടു നോക്കി നിന്നിടുന്നിതങ്ങുമിങ്ങും. പാഴായി പോകുന്ന പാഴന്മാർ തന്മുഖം പാരം തെളിഞ്ഞിന്നു കാണാകുന്നു. ദുഷ്ടങ്ങളായുള്ള ജന്തുക്കളെല്ലാം അങ്ങൊന്നായി കാണുന്നു പിന്നെ പിന്നെ. എന്തിതിൻ കാരണമെന്നങ്ങു ചിന്തിച്ചാൽ ഏതുമേ ചൊല്ലുവാനില്ല താനും. ഉത്തമദാരുക്കളൊക്കവെ കണ്ടാലും പത്രവും വാടിച്ചമഞ്ഞിരിപ്പോൾ. ജ്യോതിർഗണങ്ങളും ദീപിക്കുന്നില്ലൊട്ടും ആദിത്യൻ തന്നെയും കാൺകയിപ്പോൾ. ചാലെ തെളിഞ്ഞുള്ള തീർത്ഥങ്ങളെല്ലാമേ കാലുഷ്യം കോലുന്നു കാണുന്തോറും. ആജ്യത്തെ കൊണ്ടു ജ്വലിക്കുന്നതില്ലിപ്പോൾ പൂജ്യരായുള്ളൊരു പാവകന്മാർ. ഒട്ടട്ടു പിന്നെ ജ്വലിച്ചു നിന്നിടുകിൽ പൊട്ടിയെരിഞ്ഞു പൊരിഞ്ഞു താനും. മാരുതൻ തന്നോടെ മാന്ദ്യവും കൈവിട്ടു ഘോരനായി വീശുന്നു പാരമിപ്പോൾ. ഇങ്ങനെയോരോന്നെ ചിന്തിച്ചു കാണുമ്പോൾ മംഗലമായിട്ടു കണ്ടിലെങ്ങും. ഈശ്വരൻ തന്നോടെ ഇച്ഛയെ ചെയ്യുകയെന്നാശ്രയിച്ചിടിനേഷ ഞാനും. സോദരൻ തന്നോടു വേദന ഇങ്ങനെ ഓതി നിന്നിടുന്ന ധർമ്മജന്താൻ. ഈശ്വരൻ തങ്കലെ വെച്ചു നിന്നിടുന്ന ഓർച്ചയും പൂണ്ടങ്ങു നിന്ന നേരം. വാസവനന്ദനൻ വന്നതു കാണായി വാടി നിന്നിടുന്നൊരുള്ളവുമായി. പാരാതെ ചെന്നങ്ങു ധർമ്മജൻ തന്നോടെ പാദങ്ങൾ തങ്കലെ വീണു പിന്നെ. ഭാവം കൊണ്ടന്നേരം ചൊല്ലിനതെല്ലാമേ നാവു കൊണ്ടായിട്ടു ചൊന്നാം പിന്നെ. ഭൂമിക്കു നല്ലൊരു ഭൂഷണമാകുന്ന പൂമേനി പൂണ്ടൊരു കണ്ണനിപ്പോൾ. തന്നോടെ ദാസനാമെന്നെയും വഞ്ചിച്ച് മന്നിടം തന്നെയും ഖിന്നമാക്കി. വിണ്ണിലും പൂകിനാൻ എന്നെയും ഇങ്ങിനെ കണ്ണൂനെ തൂകുവാനാക്കി വെച്ചാൻ. എന്നതു കേട്ടൊരു ധർമ്മജന്മാവു തൻ തന്നെയും കൂടെ മറന്നു നേരെ. കല്യത തന്നെയും കൈവേടിഞ്ഞങ്ങനെ അല്ലലിൽ വീണതു ചൊല്ലാവല്ലേ. പാണ്ഡവ മാതാവും എന്നതു കേട്ടപ്പോൾ നീണ്ടു നിന്നിടുന്ന മോഹത്താലേ. കണ്ണന്മൈ തന്നിൽ തന്നുള്ളവും ബന്ധിച്ചു തിണ്ണം തീരണ്ടൊരു ഭാവനയിൽ. ശാശ്വതനായുള്ളൊരീശ്വരൻ തന്നോടു ചേർച്ച പൂണ്ടിടിനാളോർച്ച നീക്കി. പാർത്തലം തന്നെ പിരിഞ്ഞു നിന്നിടുവാനോർത്തു നിന്നിടുന്ന ധർമ്മജന്താൻ. പാർത്തനുമായി പറഞ്ഞു നിന്നമ്പിനോടാർത്തനായി നിന്നു നുറുങ്ങുന്നേരം. കേശവൻ തന്നോടെ കേവല രൂപൻ തന്നാശയൻ തന്നിലുറപ്പിച്ചുടൻ. ബന്ധുക്കളായോരിൽ സന്ധിച്ചു നിന്നൊരു ബന്ധവും ജാലെ മുറിച്ചു നേരെ. നിസ്സഹനായി നടന്നു തുടങ്ങിനാൻ ഉത്തരയാക്കി നദിക്കു നോക്കി. കൃഷ്ണനിലുള്ളൊരു തൃഷ്ണ പൂണ്ടിടുന്ന കൃഷ്ണയും പിന്നെയങ്ങവണ്ണമേ. വ്യാഘ്രങ്ങൾ ചേരുന്ന കാടുകൾ പിന്നിട്ടു ദീർഘമായുള്ളൊരു മാർഗത്തോടെ. പിന്നാലെ നിന്നോരെ നോക്കി നിന്നിടാതെ ധന്യരാമങ്ങവർ പോകും നേരം. പൂഞ്ചായലാരുടെ മൗലിയായി മേവുമി പാഞ്ചാലി ചാലപ്പതിച്ചാളപ്പോൾ. സൂനുവായുള്ളൊരു മശുകൾക്കന്നേരം അർജുനൻ താനുമങ്ങവണ്ണമേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.